ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ X60, X60 Pro, X60 Pro Plus എന്ന മൂന്ന് ഫോണുകളുടെ ഒരു വിശേഷം നമ്മൾ അറിഞ്ഞിരുന്നു. അത് X60 Pro എന്ന ഫോണിന്റെ അൺബോക്സിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന മോഡൽ എന്ന് പറയുമ്പോൾ വിവോയുടെ X സീരീസിലെ ടോപ്പ് എൻഡ് മോഡലായ X60 Pro Plus എന്ന മോഡലാണ്. ഇന്ത്യൻ മാർക്കറ്റിലെ ഈ ഫോണിന്റെ വില എന്ന് പറയുമ്പോൾ 69,990 ആണ്. ഈ ഒരു ഫോൺ നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് എക്സ്പീരിയ മൊബൈൽസ് അടൂർ എന്ന ഷോപ്പാണ്. നമുക്ക് ഈ ഒരു ഫോണിന്റെ കൂടുതൽ വിശേഷങ്ങൾ. ആദ്യമായിട്ട് ഈ ഫോണിന്റെ ഒരു പാക്കിംഗ് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് X60 Pro Plus ഓ എഞ്ചിനീയർഡ് ബൈ വിത്ത് സീസൺ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 GB 256 GB വേരിയന്റ് ആണ്. നമുക്കിനിയും ഫോൺ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു സ്റ്റാൻഡേർഡ് പാക്കിങ്ങോട് കൂടിയാണ് വിവോ ഫോൺ ഇറക്കിയിരിക്കുന്നത്. ഇവിടെ X60 Pro Plus എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിംബൽ സ്റ്റെബിലൈസേഷൻ 2.0 എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ ഫോൺ നമുക്കൊന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ബോക്സിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നല്ല അടിപൊളി ഒരു കേസാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് കാണുന്നത് വിവോ X സീരീസിന്റെ ഒരു ക്ലബ് കാർഡ് ആണ്. നമ്മൾ ഇത് കാണുന്നത് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള ഒരു ക്ലബ് കാർഡ് ആണ് തന്നിരിക്കുന്നത്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ സിം ഇഞ്ചക്ടറും വരുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു വാറന്റി കാർഡും വരുന്നുണ്ട്. അടുത്തായി വരുന്ന ഒരു 1 മീറ്റർ ലെങ്ത് ഉള്ള ഒരു സി ടൈപ്പ് കേബിൾ ആണ് വരുന്നത്. നമുക്ക് ഇതിന്റെ അഡാപ്റ്റർ എടുത്ത് നോക്കുമ്പോൾ അറിയാം ഈ ഒരു ഫോണിന്റെ കൂടെ വിവോ തന്നിരിക്കുന്നത് വിവോ സൂപ്പർ ഫ്ലാസ്റ്റ് ചാർജിംഗ് 2.0 ആണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്ന ഹെഡ്സെറ്റ് ആണ്. നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു ഹെഡ്സെറ്റ് തന്നെയാണ് തന്നിരിക്കുന്നത്. നല്ലൊരു ഹെഡ്സെറ്റ് തന്നെയാണ്. ഇതിന്റെ കൂടെ തന്നെ ഓക്സ് കേബിളും വരുന്നുണ്ട്. അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി ഫോണിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ X60 Pro Plus എന്ന ഫോണ്. ഫസ്റ്റ് ലുക്ക് എന്ന് പറയുമ്പോൾ ഇതാണ്. ബാക്കി വശം നോക്കുമ്പോൾ അറിയാം ലെതർ ഫിനിഷിംഗിലാണ് വരുന്നത്. പക്ക ഒരു സ്റ്റാൻഡേർഡ് രീതി ലെതർ ഫിനിഷിംഗിലാണ് കമ്പനി ഫോൺ കൊണ്ടുവന്നിരിക്കുന്നത്. അട്രാക്റ്റീവും ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഫോൺ ഇറക്കിയിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ മേളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫി എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോണൊന്ന് ഓൺ ആക്കി നോക്കാം. ഓൺ ആയിട്ടുണ്ട്. ഒരു എഡ്ജ് ഡിസ്പ്ലേ ആയതുകൊണ്ട് നല്ലൊരു അട്രാക്റ്റീവ് ഡിസൈനിലാണ് ഈ ഫോൺ ഇറക്കിയിരിക്കുന്നത്. പിന്നെ കൂടാതെ പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആയതുകൊണ്ടും കൂടുതൽ ഒരു ലുക്ക് തന്നെ ഫോൺ തരുന്നുണ്ട്. അടുത്തായിട്ട് നോക്കേണ്ട ഈ ഫോണിന്റെ പ്രോസസ്സറും കാര്യങ്ങളുമാണ്. അതിലേക്ക് പോകാം. വിവോയുടെ എല്ലാ മോഡൽസിലും വരുന്ന പോലെ തന്നെ ഫൺടച്ച് OS ആണ് വരുന്നത്. പിന്നെ പ്രോസസ്സർ എന്ന് പറയുമ്പോൾ സ്നാപ്ഡ്രാഗൺ 888 ആണ് വരുന്നത്. 2.84 GHz ഒക്ടാകോർ എന്ന പ്രോസസ്സർ ആണ് വരുന്നത്. പിന്നെ റാമിലേക്ക് പോകുമ്പോൾ അത് പ്രത്യേകം എഴുതിയിട്ടുണ്ട് 12+3 GB എന്ന് എഴുതിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 GB റാമിൽ നിന്ന് 3 GB നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ മൊത്തം 15 GBയിലേക്ക് റാം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. 256 GB റോമിൽ നിന്നാണ് ആ 3 GB നമ്മൾ എടുത്തുകൊണ്ടാണ് 15 GBയിലേക്ക് റാം എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ആൻഡ്രോയിഡിന്റെ വെർഷൻ എന്ന് പറയുമ്പോൾ 11 ആണ് വരുന്നത്. നമ്മൾ പോകാൻ പോകുന്നത് ക്യാമറയിലേക്കാണ്. ക്യാമറ എത്രത്തോളം നല്ലൊരു പെർഫോമൻസ് ആണ് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ വീഡിയോ മോഡാണ്. നമുക്ക് ആദ്യം തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ആ സ്റ്റെബിലൈസേഷൻ എത്രത്തോളം കിട്ടുന്നു എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ആ എടുത്ത വീഡിയോ ആണ് നമുക്ക് നോക്കി. നമ്മൾ ആ ഒരു കൊടുത്ത ഷേക്കിന്റെ പകുതി പോലും നമുക്ക് ഇതിൽ വരുന്നില്ല. നമുക്ക് അപ്പൊ തന്നെ മനസ്സിലാവും സ്റ്റെബിലൈസേഷൻ മെൻഷൻ ചെയ്തിട്ടുള്ള ചുമ്മാ അല്ല, നല്ലൊരു സ്റ്റെബിലൈസേഷൻ തന്നെ കമ്പനി തരുന്നുണ്ട് എന്ന്. ചെക്ക് ചെയ്യാൻ പോകുന്ന വെച്ചാൽ ഫോട്ടോ എടുത്തിട്ട് പൊട്ടുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഫോട്ടോ ലോഡായി വരുന്നുള്ളൂ. നല്ലൊരു ക്ലാരിറ്റി തന്നെ കിട്ടുന്നുണ്ട് ഫോട്ടോയ്ക്ക്. നല്ലൊരു ക്ലാരിറ്റി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് നോക്കാം സൂം എത്രത്തോളം സൂം ചെയ്തിട്ട് ഒരു പൊട്ടലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല ഫോട്ടോയ്ക്ക് തന്നെ. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്ന ക്യാമറയിൽ നൈറ്റ് എന്ന മോഡാണ്. എല്ലാ ലൈറ്റും ഓഫ് ചെയ്തിട്ട് നൈറ്റ് മോഡ് എത്രത്തോളം പെർഫെക്ഷൻ ആണ് നമുക്ക് തരുന്നതെന്ന് നോക്കാം.
ഇവിടുത്തെ ഫുൾ ലൈറ്റ് നമ്മളിപ്പോൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ക്യാമറയിലേക്ക് പോവാം. ഫ്രണ്ടിൽ കാണുന്ന ഒരു കർട്ടൺ എന്ന് പറയുമ്പം ഫുൾ ഇരുട്ടാണ് കാണുന്നത്. നമുക്കിനി അത് നോക്കേണ്ടതെന്ന് വെച്ചാൽ വിവോയുടെ ആ ഒരു ഡിവൈസിലെ ക്ലാരിറ്റിയാണ് നോക്കുന്നത്. നൈറ്റ് മോഡ് ഇട്ടിട്ട് നമുക്ക് നോക്കാം. രക്ഷയില്ല മച്ചാനെ, വിവോയുടെ ആ ഒരു ഫോണിൽ കൂടെ നമ്മൾ ആ ഒരു കർട്ടനിലേക്ക് നോക്കും. ഒരു സൈഡിൽ കൂടെ നമ്മുടെ ആ ഒരു ഡിവൈസ് ആണ് ആ ഒരു കർട്ടനിലേക്ക് ഫോക്കസ് ആയിരിക്കുന്നത്. ഒരു സൈഡിൽ ആ ഒരു ഫോണുമാണ്. നമുക്കറിയാം നമ്മുടെ ഫോണിൽ ഫുൾ ഇരുട്ടായിട്ടാണ് ആ ഒരു കർട്ടൻ കാണുന്നത്. പക്ഷേ ആ ഒരു X60 പ്രോ പ്ലസ് എന്ന ഫോൺ രാവിലെ നിന്ന് നമ്മൾ എങ്ങനെ ഫോട്ടോ എടുക്കുന്നു ആ ഒരു ക്ലാരിറ്റി തന്നെ കാണുന്നുണ്ട് നമുക്ക്. നിന്റെ നൈറ്റ് മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു നൈറ്റ് മോഡ് തന്നെയാണ് കമ്പനി തരുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതും വരെ ഗുഡ് ബൈ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.